എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയ ഒരുപാട് സവിശേഷതകളുള്ള ഒരു വീട് അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ അമ്പലത്രയ്ക്കടുത്ത് ചാലുങ്ങാൽ അമ്പലത്ര റൂട്ടിലാണ് ആ വീട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ദേശീയ തലത്തിൽ ആർക്കിടെക്റ്റുമാരുടെ സംഘടനകളിലടക്കം അവരുടെ സമ്മേളനത്തിലടക്കം ദേശീയ തലത്തിലടക്കം കേരളത്തിലെ ഏറ്റവും മികച്ച വീടിനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള വീടാണ്. നമുക്ക് ആ വീട് എവിടെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ കുറച്ച് സമയമായി ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നമുക്കൊന്ന് നോക്കാം. ഏകദേശം ഈ സ്ഥലത്താണ് വീടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള വീടുകൾ, അങ്ങനെ പ്രത്യേകതയുള്ള വീടുകളൊന്നും ഈ ഭാഗത്ത് കാണുന്നില്ല. ഇവിടെ ചെറിയൊരു വീട് കാണുന്നുണ്ട്. നമുക്കൊന്ന് ആ വീട്ടിൽ കയറിയിട്ട് അവരോട് ചോദിച്ചു നോക്കാം. ഏകദേശം കുറച്ചങ്ങ് എത്തിയപ്പോഴത്തേനും മുള കൊണ്ട് ഉണ്ടാക്കിയൊരു ഗേറ്റ് കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് കുറച്ച് വെറൈറ്റി ആണല്ലോ, എന്തായാലും കയറി ചോദിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങോട്ട് കയറുന്നത്. കയറി കഴിഞ്ഞിട്ട് മനസ്സിലായത് അടുക്കള ഭാഗമാണെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് ചോദിക്കാൻ വേണ്ടി പോയി. അപ്പോഴാണ് നമ്മൾ രമേശിനെയും മാധവിയമ്മേനെയും കണ്ടത്. ചോദിച്ചപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്ന വീട് ഇത് തന്നെയാണ്. ചോദിച്ചപ്പോൾ തന്നെ പെർമിഷൻ നമുക്ക് കിട്ടി ഉള്ളിൽ കയറാനുള്ള. പിന്നെ ഞങ്ങൾ ഇടിച്ച് കയറി. വെരി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രണ്ടുപേര്, അതിലൊരാൾ ഫോണും തൂക്കി പിടിച്ച് വന്നതിൻ്റെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോടെ ഉണ്ടായിരുന്നത്. നമുക്ക് നല്ല വാം വെൽക്കമിങ് ആണ് അങ്ങോട്ട് കിട്ടിയത്. അപ്പോൾ അടുക്കളയിലും ചിത്രം തൂക്കിയിരിക്കുന്ന ഒരു അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വെൽ ആൻഡ് നീറ്റ്ലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള അടുക്കളയെ നമ്മൾ ഹാളിലേക്ക് ഈ വീടിന് ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് ചിത്രങ്ങളുണ്ടല്ലേ. കാരണം ഈ വീട്ടിലെ അമ്മയുടെ 3 മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ എല്ലാവരും ചിത്രം വരയ്ക്കുന്നവരാണ്. അതെല്ലാവരും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു സെൻസ് ഈ വീടിൻ്റെ ഓരോ മൂലയ്ക്കും ഉണ്ട്. ചിത്രങ്ങളില്ലാത്തൊരു സ്ഥലം ഇവിടെ കണ്ടെത്താൻ വേണ്ടി ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ അവസാനം ഈ വീട് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആദ്യം ചോദിച്ചിട്ട് കയറുന്നത് അടുക്കള വഴിയാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു സ്പെഷ്യൽ ഫീൽ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കള വഴി ഒരു വീട്ടിലേക്ക് കയറാന്നുള്ളതാണ്. സാധാരണ വീടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലൂടെ കയറി അടുക്കളയ്ക്ക് ഡോർ ഉണ്ടാവണം തന്നെ ഇല്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഫസ്റ്റ് കാണുന്നത് അടുക്കളയ്ക്കുള്ള ഡോറാണ്. അതുവഴി നമ്മൾ കയറി ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പൂമുഖം വഴി വന്നിട്ട് ഉള്ളിലേക്ക് കയറാം. അപ്പൊ ആദ്യം നമുക്ക് ഇത് അമ്മ വീട്ടിലെ ആളാണ്. അപ്പൊ നമുക്ക് അമ്മയോട് ചോദിക്കാം വീടിനെ കുറിച്ച്. എപ്പോഴാണ് വീടൊക്കെ വെച്ച്? ഈ വീട് വെച്ചിട്ട് 2021 ഒരു കൊല്ലമായത്. അപ്പൊ അതിന് മുമ്പ് ബാക്കിലായിരുന്നല്ലേ? അതിനു മുമ്പ് നമ്മൾ തറവാട് വീട് അപ്പുറം വേറെ ഉണ്ട്. അവിടെ എല്ലാവരും ഒരുമിച്ച് താമസിച്ചു. അവിടുന്ന് എന്റെ മകന് ഒരു 10 സെന്റ് ഇവിടെ കൊടുത്തിട്ടാണ് ഇവിടെ വീട് ഉണ്ടാക്കുന്നത്. അവരിങ്ങോട്ട് മാറുമായിരുന്നു. ഇങ്ങോട്ട് മാറുമായിരുന്നു. അപ്പൊ എന്താ ഇങ്ങനെ ഒരു വീട് വെക്കാനുള്ള ഐഡിയ? ഇതേപടി നിലനിർത്തിക്കൊണ്ട് ഈ കുന്നിന്റെ സ്ഥലം അങ്ങനെ തന്നെ പോട്ടെ, എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു വീടാവട്ടെ എന്നൊക്കെ മകന്റെ ഐഡിയ ആണോ അമ്മയുടെയും കൂടിയാണോ? അമ്മയുടെയും മകന്റെയും രണ്ടാളെയും ഐഡിയ തന്നെ ഇത്. അപ്പോ നമ്മൾ വിചാരിക്കുന്നത് ചെറിയ ഒരു തുക കൊണ്ട് ഈ വീടാകണം. ഒരു 20-25 നമുക്കൊരു വീടാകണം. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ഈ കാടുകളൊന്നും വെട്ടി നശിപ്പിക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ ഈ വീഡിയോ 2022 ഷൂട്ട് ചെയ്തതാണ്. റിലീസ് ചെയ്യുന്നത് 2023 പകുതിയോടുകൂടിയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ വീട് പണിതിട്ട് 1 കൊല്ലമായി നമ്മ ഇതിൽ പറയുന്നത്. അപ്പം ഇനി വന്ന സമയത്ത് വീടിന്റെ മെയിൻ ഡോറിലാണ്. ഇത് നോക്കിയാൽ മനസ്സിലാവും, ഇത് ഓപ്പൺ ആണ്. നമ്മളിത് കൂട്ടി കഴിഞ്ഞാൽ കൂടി മറ്റു ജന്തുക്കൾക്കൊക്കെ ഉള്ളിൽ കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും തന്നെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. നമ്മൾ ആദ്യം വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് ഒരു കുളമാണ്. ഇവിടെ ചെടികളുണ്ട്, മീന് വളർത്തിയിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ആകാശം കാണാവുന്ന രീതിയിലാണ് വീടുള്ളത്.
ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വളരെ മനോഹരമായിട്ടുള്ള ഒരു ലിവിംഗ് റൂമാണ്. നമുക്കറിയാം, വളരെ ചെറിയൊരു സ്പേസിൽ ടി വി ഉണ്ട്. ബാൽക്കണി എന്നുള്ള രീതിയിൽ 2-3 സ്റ്റെപ്പായിട്ട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇരുന്ന് സിനിമ ആസ്വദിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ വരുന്ന സ്ഥലത്ത് ഇവിടെ കുട്ടികൾ ഫുൾ ടൈം കളിക്കുകയായിരുന്നു. വല്ലാത്തൊരു ഫീലിംഗ്, പുറത്തുനിന്ന് കണ്ട വീടേ അല്ല. അപ്പൊ നമുക്കിനി ഈ വീടിന്റെ ഉപജ്ഞാതാവിനെ പരിചയപ്പെടാം. നമുക്ക് പ്രസാദേട്ടനിലേക്ക് പോവാം. എന്തുകൊണ്ടാണ് പ്രസാദേട്ടാ ഇങ്ങനെ ഒരു വെറൈറ്റി വീട്? വെറൈറ്റി വീട് ചെയ്യണം എന്നുള്ള അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നമുക്ക് വെറൈറ്റി ആവണം എന്റെ വീട് എന്നുള്ളത് അങ്ങനെ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ചെയ്തു വന്നപ്പോ വെറൈറ്റി ആയതാണ്. വെറൈറ്റി ആയെന്ന് ഇപ്പോഴും പറയുന്നില്ല. വെറൈറ്റി അല്ല ശരിക്കും ഇതിന്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് പറ്റിയ പോലൊരു വീട് ആയിരിക്കണം ആരായാലും വീട് കെട്ടേണ്ടത് എന്നുള്ളത് നമ്മൾ പൊതുവെ അങ്ങനെ പറയുമല്ലോ. അപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ ചിത്രം വരയാണ് എന്റെ ജോലി. അതേപോലെ ഈ വീട്ടിലുള്ള അധികം ആൾക്കാർ ചിത്രം വരക്കുന്ന കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെ എന്റെ വൈഫാണെങ്കിൽ ഒരു ലൈബ്രറിയൻ. അപ്പൊ ഞങ്ങളുടെ ചിന്താഗതിയും ഇവിടെ വരുന്ന ആൾക്കാരുടെ സ്വഭാവം എല്ലാം പൊതുവെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ചിത്രം കാണാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഥയെ പറ്റിയുള്ള ഒരു ചർച്ച ചെയ്യാനും ഇങ്ങനെ പല കാര്യങ്ങളായിട്ടാണ് ഇവിടെ ആൾക്കാർ പൊതുവെ വരുന്നത് തന്നെ. അവർ ചിലപ്പോൾ താമസിക്കുന്നത് ഇവിടെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ കഥയൊക്കെ പറഞ്ഞ് അവർക്ക് ചിത്രമൊക്കെ കണ്ടി ചിലപ്പോൾ ഒരു ദിവസം ഇവിടെ തന്നെ താമസിച്ചു എന്നൊക്കെ വരും. അപ്പൊ അതിനൊക്കെ പറ്റിയ പോലൊരു വീട് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന പോലൊരു വീട് ആയിരിക്കില്ല അതിന് യോജിച്ചത് എന്നുള്ളൊരു ചിന്ത ആദ്യം വന്നിരുന്നു വീട് ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ നമ്മളൊക്കെ അങ്ങനെ ഒരു ചിന്ത ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ ഇതല്ല വീട്. ഞാൻ ചിത്രം വരക്കുന്ന ഒരാളാണ്, പക്ഷെ വീട് കെട്ടുന്ന ആൾക്കാർ പറഞ്ഞ ആർക്കിടെക്ട്സ് തന്നെയാണ്. നല്ല ഒരു ആർക്കിടെക്ട്സിനെ കണ്ടെത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ഘട്ടം. അപ്പോ വലിയ ആർക്കിടെക്ട്സുമാരുണ്ട്. അവര് പൊതുവെ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഒരുപാട് ഡിസൈനുകൾ ഉണ്ടാവും. ഇതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം അവരുടെ ആശയങ്ങൾ കൊടുത്തിട്ട് കുറെ നമ്മുടെ മുമ്പിൽ കാണിക്കും. പക്ഷെ അത് പലതും ആ സ്ഥലത്തേക്ക് ചിലപ്പോൾ അത് യോജിച്ചതായിരിക്കണം എന്നില്ല. അപ്പൊ ഇവിടുത്തെ ഈ വീടിന്റെ ഒരു ഇത് ഘട്ടം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറയുന്ന നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാല് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് ദിവസങ്ങൾ എടുത്ത് തന്നെ വിശദമായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ടീമിനെ എനിക്ക് കിട്ടിയെന്നുള്ളതാണ് ഈ വീടിന്റെ ആദ്യത്തെ ഒരു വിജയമായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും ഈ വീടിന്റെ ഒരു അവകാശികളായിട്ട് ആ ഡിസൈൻ ചെയ്ത ആൾക്കാർ തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്. അത് അങ്ങനെ തന്നെയാണ്. അംഗീകാരങ്ങൾ ഈ വീടിന് കുറെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതിന്റെ ഡിസൈനിങ് സൈഡിൽ ആർക്കിടെക്ട് മികച്ച ആർക്കിടെക്ട് ആയിട്ടുള്ള അവാർഡൊക്കെയാണ് ഇതിന് ലഭിച്ചിട്ടുള്ളത്. അതിപ്പോ നമ്മള് താമസം തുടങ്ങിയതിന് ശേഷം വന്നിട്ടുള്ള വലിയ എന്താണ് നമ്മൾ അനുഭവിച്ചതെന്ന് പറയാമെങ്കിൽ അതിനെ കൊത്തി കളയാണ്ട് അത് ഭംഗി ആദ്യം നമ്മൾ കെട്ടുമ്പോൾ ഉണ്ടായത്. നമ്മുടെ ഈ വീടിന്റെ ഈ ഏരിയ ഇരിക്കുന്നത് ഒരു 10 സെന്റ് സ്ഥലം മാത്രമാണ്. അപ്പോൾ ആ 10 സെന്റ് സ്ഥലത്തിന്റെ അകത്ത് ഉള്ളതാണെങ്കിൽ 15 കാട്ടുമരങ്ങൾ. വീട് കെട്ടാൻ തുടങ്ങുന്നതിന് മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്. വീട് കെട്ടാൻ തുടങ്ങുന്നതിന് മുമ്പ് 15 മരങ്ങൾ ഈ 10 സെന്റിന്റെ അകത്തുണ്ട്. ഇപ്പൊ 2500 സ്ക്വയർ ഫീറ്റോളം ഈ വീടിന്റെ ഉണ്ട് ഏരിയ എങ്കിലും ആ 15 മരങ്ങളും ഇപ്പോഴും ഈ 10 സെന്റിനകത്ത് ഉണ്ട്. ഒന്നും കളഞ്ഞില്ല. ഈ 15 മരങ്ങളെ നിർത്തുക എന്ന് പറയുന്നത് നമ്മള് ആർക്കിടെക്ചറിനോട് പറയാണ് എത്ര എണ്ണത്തിനെ നിർത്താൻ പറ്റും എന്നുള്ളത് നോക്കിയിട്ട് അങ്ങനെ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ ഒരു ചാലഞ്ച് പോലെയാണ് അവരോട് പറയുന്നത്. അവർ പക്ഷെ അതിനെല്ലാറ്റിനും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡിസൈനാണ് ഈ വീടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വീടിന്റെ ഒരു കേന്ദ്രം എന്നുള്ള പോലെ അവർ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഇത് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു റൂം പറയുന്നത് ഇതാണ്. മുഴുവൻ നേരം ചിത്രം വരെയും ഓൺലൈൻ ക്ലാസ് അങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നുള്ളത്. അതേപോലെ ചെറു ചെറു ചർച്ചകൾക്കെല്ലാം പറ്റിയ പോലെ ഒരു ചെറിയൊരു സൗകര്യം ഇവിടെ വേണമെങ്കിൽ ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിടന്നുറങ്ങാനുള്ള ഒരു ബെഡായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതേസമയത്ത് സ്റ്റേജ് ആയിട്ട് ഉപയോഗിക്കാം. അവിടെ ഇരുന്നൊരു പാട്ട് പാടാൻ ഡ്രം എന്ത് വേണമെങ്കിൽ വായിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ താഴെ ഇരുന്ന് കാണാനുള്ള പോലെ ഒരു സൗകര്യം.
ചെറിയൊരു ബെഡ് സ്പേസ് ആയിട്ടും കൂടി ഇത് ഉപയോഗം ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ വൈകുന്നേരം നമുക്ക് കുറച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ചുറ്റു ചുമരുകൾ കണ്ടു കഴിഞ്ഞാൽ എയർ നന്നായിട്ട് കടന്നു വരാൻ പാകത്തിന് ഉള്ള ഹോളോ ബ്രിക്കാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളിവിടെ താമസം തുടങ്ങിയതിനു ശേഷം ഈ ചെടി പുറത്തുനിന്ന് കാട്ടുന്ന് വന്നിട്ടുള്ള ഒരു വള്ളി ചെടിയാണിത്. അത് ഇപ്പൊ പുതിയതായിട്ട് അതിന്റെ ഒരു ബ്രാഞ്ച് ഇങ്ങോട്ട് വന്നിട്ട് റൂമിന്റെ ഉള്ളിലേക്ക് വരുന്നതാണ്. അത് നമ്മൾ പരമാവധി വരുന്നവരൊക്കെ വരട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ നിൽക്കും. അതിങ്ങനെ കയറി പിടിച്ച് പെയിന്റിങ്ങിലൊക്കെ കാണാനായിട്ട് വന്നോണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്. പല സ്ഥലത്തായിട്ട് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ വരച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെയാണ്. ദുബായിലൊക്കെ ഉള്ള ഓരോ പാർക്കിലൊക്കെ പോയിട്ട് വരച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഉണ്ടായ കാഴ്ചക്കാരാണ് ഈ ചിത്രത്തിലൊക്കെ ഒപ്പൊക്കെ ഇട്ടിട്ടുള്ളത്. ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലുള്ള ഈ പല ആൾക്കാർ ഈ പ്രദേശത്ത് ഇപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്ന പല ആൾക്കാരാണ് ഈ ഒപ്പൊക്കെ ഇട്ടിട്ടുള്ളത്. അന്ന് ഞാൻ വരക്കുമ്പോൾ ചിത്രം കണ്ടോണ്ടുണ്ടായിരുന്ന ആൾക്കാർ. ഇവിടെ കാണുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടായിരുന്ന തൃശ്ശൂരിലുള്ള ഒരു വീടാണിത്. അപ്പൊ ആ വീടിനെ ഞാൻ ഓർത്തിട്ട് ഇവിടുന്ന് പിന്നീട് വരച്ചിട്ടുള്ളതാണിത്. ആ വീടിന്റെ അകത്തുള്ള ചെറു റൂമുകളും അതും ഒരു ആർട്ടിസ്റ്റിന്റെ വീട് തന്നെ ആയിരുന്നു. ഈ വീടിന് ഞാൻ ഒരുപാട് വർഷം താമസിച്ചിട്ടുണ്ട്. അതേപോലെ ഇത് ഞാൻ പഠിച്ചിട്ടുള്ള അമ്പലത്ര സ്കൂളിന്റെ ഒരു മൂല എന്നുള്ളൊരു ഭാഗമാണ് കാണുന്നത്. അങ്ങനെ ഓരോ കാഴ്ചകളും അതേപോലുള്ള ഇതൊക്കെയാണ്. ഇതൊരു വായനശാലയായിട്ട് ബന്ധപ്പെട്ടിട്ട് പുസ്തകങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് വരച്ചൊരു ചിത്രമാണ്. ചെറിയൊരു ആലിന്റെ കായാണത്. ഒരു ആലും കായ എന്നാണ് ഒരു ആലുണ്ടാവുന്നത് എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ. ഒരു ചെറിയൊരു ഒരു ബുക്ക് വായിക്കുമ്പോൾ ഒരാൾക്ക് കിട്ടിയാൽ ചിലപ്പോൾ ഒരു വലിയ പ്രതിഭ ഉണ്ടാകുന്ന ചിലപ്പോൾ അതൊന്നായിരിക്കും എന്ന് പറയുന്ന പോലെ ചെറു കാര്യമാണ് ആ ഒരു ചിത്രത്തിൽ. എന്ന് പറയുന്ന പോലെ കുറെ ഇങ്ങനെ തോന്നിയ ചിത്രങ്ങളൊക്കെ വലിയ മഹത്തായ ചിത്രങ്ങളൊന്നും അല്ല. പക്ഷെ ഞാൻ വരക്കുന്ന ഇങ്ങനെ ചിത്രങ്ങളൊക്കെ ഇവിടെ തന്നെ. ഇതാ ഈ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരച്ചൊരു ചിത്രമാണിത്. ഒരു സ്റ്റുഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഒരു ഈസലാണിത്. ആ ഒരു ഈസൽ പെയിന്റിങ് ചെയ്യാനായിട്ടുള്ള ഒരു ഈസൽ. ഒരാൾ വീട് കെട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു ഈസൽ കൊണ്ടാക്കേണ്ട കാര്യം ആരും ആദ്യം തന്നെ ആലോചിക്കുന്നതല്ല. ഒരു ഫ്രിഡ്ജ് എങ്ങനെ മേടിക്കാനുള്ളതോ മറ്റു കാര്യമായിരിക്കും ചിലപ്പോൾ ചിന്ത ഉണ്ടാവുക. ഇവിടുത്തെ ഏറ്റവും വലിയ ആകുലത എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പെയിന്റിംഗ് റൂം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് അതിൽ വന്നിട്ടുള്ളത്. ഇത് ഞാൻ തന്നെയാണ്. അതേപോലെ ഈ വീടിന്റെ ഔട്ട് ഈ പിന്നെന്നുള്ള ഒരു കാഴ്ചയാണ് ശരിക്കും പറഞ്ഞ ഈ ബോക്സ് റൂം എന്ന് പറയുന്നത്. കണ്ടില്ല, ഇതൊക്കെ ഇവിടെ ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ടേബിളിന് പോലെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ പെയിന്റിങ് ചെയ്യാനുള്ള ഈസിലൊക്കെയാണ്. ഇത് പെയിന്റിങ് ക്ലാസ് ഇതൊക്കെയാണ്. ഓൺലൈൻ ക്ലാസ് ഒക്കെ എടുക്കും ഇവിടെ വെച്ചിട്ട്. ഇതേപോലെ ഞാൻ ദുബായിൽ ഉണ്ടായിരുന്നു കുറെ വർഷം. ആ സമയത്ത് താമസിച്ചിരുന്ന റൂമും ഞാനൊക്കെ തന്നെയാണ്. അതും ഇതുപോലെയൊക്കെയാണ്. ഞാൻ എവിടെ താമസിച്ചു കഴിഞ്ഞാലും എനിക്ക് പെയിന്റ് ചെയ്യാൻ പറ്റിയ പോലുള്ള കുറെ ഈസലും കുറെ ക്യാൻവാസും ഒക്കെ ആയിട്ടുള്ള ഇതിന്റെ ഇടയിലാണ് ഞാൻ സാധാരണ താമസിച്ചുകൊണ്ടുണ്ടായിരുന്നത്. എന്ന് പറയുന്ന പോലെ കുറെ ചിത്രങ്ങളുടെ ഒരു ശേഖരം. ഇതൊക്കെ 10-30 ചിത്രങ്ങളാണ് ഇതൊക്കെ ഇതിന്റെ പിന്നിലൊക്കെ ഉള്ളത്. മൊത്തത്തിലൊരു 400-500ഓളം പെയിന്റിങ്സ് ഈ റൂമിന്റെ അകത്ത് തന്നെ പല സ്ഥലത്തായിട്ടുണ്ട്. ഇതിന്റെ അകത്ത് ഇതെല്ലാം ഒരു എക്സിബിഷന് വേണ്ടി കൊണ്ടുപോയിട്ടുള്ള മുഴുവൻ പെയിന്റിങ്സ് ആണ്. ഉറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പയ്യന്നൂര് നടത്തിയിരുന്ന ഒരു ഷോയിലെ മൊത്തം പെയിന്റിംഗ് ആണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് ഇവിടം വരെ ഒരു എക്സിബിഷൻ നടത്താനുള്ള പെയിന്റിങ് ഒരു കെട്ടിലുണ്ട് എന്ന് പറയുന്ന പോലെ ഇതിന്റെയൊക്കെ പിന്നിൽ അങ്ങനെ ഓരോ കെട്ട് പെയിന്റിങ്സ് ആണ് ഉള്ളത്. നിനക്ക് പ്രസാദേട്ടന് അപ്പോൾ ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അവിടുന്ന് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് നമ്മുടെ കൂടെ ഉണ്ടാകുന്ന രമ്യേച്ചിയാണ്. രമ്യേച്ചി അവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. മാധവിയമ്മയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരു വരാന്തയിലൂടെ മുന്നിലേക്ക് പോകുന്ന സമയത്ത് ഇടത് സൈഡിൽ നമ്മുടെ ചേമ്പൊക്കെ നിൽക്കുന്ന അതേപടിയുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വിളക്ക് വെക്കുന്ന സ്ഥലമാണ്. നോക്കി ഈ ഇലകളില്ലേ, കരിഞ്ഞ ഇലകൾ, അതിൻ്റെ കൊണ്ടുണ്ടാക്കിയ ലൈറ്റാണ്. പിന്നെ നല്ലൊരു ചിത്രം വെച്ചിട്ടുണ്ട്. താഴെ ഒരു സ്പേസ് ബാഗൊക്കെ വെക്കുന്ന രീതിയിലേക്ക്. ഇനി നമ്മൾ പോകുന്ന ഇവരുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂം. നോക്കിക്ക് പുറത്തേക്ക് ഫുള്ളായിട്ട് തുറന്ന് കിടക്കുന്ന രീതിയിൽ, അടയ്ക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു വിൻഡോ ഒക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ്. ഫുള്ളി റിസോർട്ടിൽ പോയൊരു രമ്യേച്ചിയുടെ ഫോട്ടോയാണ് ഇവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. കട്ടിലിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കല്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കട്ടിലാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഇതിന്റെ അടിയിലേക്ക് വെക്കാം.
വർത്തമാനമൊക്കെ പറഞ്ഞു വന്നതിന് സമയം പോയത് അറിഞ്ഞില്ല, സന്ധ്യയായി. അപ്പോൾ വീടിൻ്റെ ഒരു ലൈറ്റിനിങ്ങും ഒക്കെ തന്നെ വേറൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. കുട്ടികളെ കളിക്കുന്നുണ്ട്, പുറത്ത് ഇരുന്ന് ബോറടിച്ചിട്ടാണെന്ന് തോന്നുന്നു. രമേശി വിളക്ക് വെക്കുകയാണ്. അതായത് ദൈവവും പ്രകൃതിയും എല്ലാം ഒരു ഇഴചേർന്ന് നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്കവിടെ ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നമുക്കൊരു അമ്പലത്തിൽ പോയൊരു മൂഡ് എനിക്കപ്പോൾ ആ സമയത്ത് തോന്നി. കൂവളത്തിൻ്റെ തൊണ്ടുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രസാദേട്ടൻ്റെ ചേട്ടനായിട്ടുള്ള വിനോദ് അമ്പലത്തറയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കഥയാണ് രമ്യജി പറഞ്ഞിരുന്നത്. എത്ര ഭംഗിയായിട്ടാണല്ലോ അതിങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിളക്കിങ്ങനെ കത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് നമ്മുടെ കഥകൾ തീരുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ വിട പറച്ചിലിൻ്റെ സമയത്തും ഒരു നല്ല ദിവസം നമ്മൾ അന്വേഷിച്ച് വന്നതിനുള്ള വർത്തായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് ഉള്ളിലേക്ക് എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളാണ് നമ്മുടെ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങൾ, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, നമ്മുടെ അനുഭവങ്ങളൊക്കെയാണ് നമ്മൾ വ്ളോഗ് വഴി ഷെയർ ചെയ്യുന്നത്. നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരെയാണ് നമ്മളിതിൽ ഷൂട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം കഴിയുമ്പോൾ നമ്മുടെ ഓർമ്മകൾ നമുക്ക് തന്നെ വീണ്ടും എടുത്ത് നോക്കിയിട്ട് കാണുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തായിരുന്നല്ലോ, ഇതൊക്കെ എക്സ്പീരിയൻസ് കിട്ടിയായിരുന്നല്ലോ, ഇത്രയും കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ എന്ന് ഞങ്ങൾക്ക് തന്നെ ഒന്ന് വണ്ടറടിക്കാനും നമ്മൾ അടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് കാണാനും വേണ്ടിയാണ് നമ്മൾ വ്ളോഗുകൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കുക, എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പറയുക. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് വരുന്നവരെ ടാറ്റാ. നമ്മൾ പോരുന്ന സമയത്ത് രമേശ് അവിടെ നിൽക്കുന്നുണ്ട്. രമേശിയുടെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങ് പോന്നു.